ഹായ് ഫ്രണ്ട്സ്, ആദർശ് പിച്ചനാരി വ്ളോഗിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് തോണിയിൽ കടലുണ്ടി പുഴയിലൂടെ ഒരു ചെറിയ യാത്ര പോവുകയാണ്. അപ്പോൾ കൂടെ ചെറിയ മീൻ പിടുത്തവും, കൂടെ അപ്പുണ്ട്. അപ്പു ചൂണ്ടയിടാൻ ചെമ്മി പിടിക്കുകയാണ്. നമ്മുടെ ലക്കി ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ പുഴയിലേക്ക് പോവാണ് തോണിയിൽ കയറാൻ. അപ്പോൾ നമ്മൾ തോണി ഇതാ വെള്ളത്തിലേക്ക് ഇറക്കാണ്. നല്ല വെയിലുണ്ട്. ഈ കാണുന്ന തുരത്തിലാണ് നമ്മൾ ആദ്യം കയറാൻ പോകുന്നത്. ഇപ്പോൾ തോണി തുരുത്തിന് അടുപ്പിക്കാൻ പോവാണ്. അപ്പോൾ കല്ല് കെട്ടി ഇടാൻ പോവാണ്, തോണി നീങ്ങാതിരിക്കാൻ. അപ്പോൾ അപ്പു പുഴയിൽ ചൂണ്ടയിടാണ്. ഫ്രണ്ട്സ്, നമ്മൾ വലിയ തുരുത്തിലാണുള്ളത്. അടിപൊളി സ്ഥലങ്ങളാണ്. പുഴ, കംപ്ലീറ്റ് കാട് പിടിച്ചെടുക്കണം ഇവിടെയൊക്കെ. പണ്ടിവിടെ വീടൊക്കെ ഉണ്ടായിന്, ആൾത്താമസം ഉണ്ടായിന്, അതൊക്കെ പോയി. ഇപ്പം 10-15 കൊല്ലം മുന്നേക്കെ പുഴേൻ്റെ നടുവിൽ തന്നെയാണ് തുരുത്തുള്ളത്. കംപ്ലീറ്റ് കാട് പിടിച്ചെടുക്കാം, നമുക്ക് വല്ലാതെ ഉള്ളോട്ട് പോകാൻ പറ്റില്ല. അപ്പം നമ്മൾ അപ്പോൾ ചൂണ്ടെടുത്ത് പോയി നോക്കാം, എൻ്റെ മീൻ കിട്ടിയെന്നറിയാലോ. അപ്പം അപ്പൂനൊരു ചെറിയ മീൻ കിട്ടിയിരിക്കുന്നു. ആ കാണുന്നത് വേറൊരു തുരുത്താണ്. അതിലൊരു ചെറിയ വീടൊക്കെ ഉണ്ടോ, വീടൊക്കെ കാണുന്നുണ്ട്. നമുക്ക് അവിടെ പോയി നോക്കാം. അപ്പോൾ നമ്മൾ ആ തുരുത്തെത്താനായി. പുഴയിലൂടെ തോണിയുടെ യാത്ര എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. തോണി കരക്കടുപ്പിച്ച് ഞാൻ തുരുത്തിൽ കയറാൻ പോവാണ്. അങ്ങ് ദൂരെ ആ വീട് കാണുന്നുണ്ട്, കുറേ നടക്കാനുണ്ട്. നമ്മൾ നടന്ന് വീടിൻ്റെ അടുത്തേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ തുരുത്തിലെ ആ വീടെത്തി. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. കംപ്ലീറ്റ് കാട് പിടിച്ചെടുക്കുകയാണ്, മേൽക്കൂരൊക്കെ പോയി കിടക്കുകയാണ് കംപ്ലീറ്റ്. വീടിൻ്റെ ചുറ്റോറും കംപ്ലീറ്റ് കാടൊക്കെ പിടിച്ചെടുക്കുകയാണ്. നമുക്ക് ഡോർ എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ ജനവാതിലിൻ്റെ കൂടെ നോക്കാം ഡോർ എവിടെയാണ്. ഡോർ ആ സൈഡിലാണ്. ഡോർ കയറാൻ കാടൊക്കെ പിടിച്ചെടുക്കുകയാണ്. ശ്രദ്ധിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്. മേൽക്കൂരൊക്കെ ഒന്നുമില്ല. ബാത്റൂമൊക്കെ ഉണ്ട്. യൂറോപ്യൻ ക്ലോസറ്റൊക്കെ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇപ്പം അടുത്ത് ഉണ്ടാക്കിയതാണ്. കാറ്റടിച്ചിട്ട് ഇത് മേൽക്കൂരൊക്കെ പോയതാന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ ഇത്രയുള്ള ഈ വീട് കാണാൻ, പുറമേ നിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഉള്ളിൽ കയറി നോക്കിയതാണ്. അപ്പം തുരുത്തിൻ്റെ എൻഡാണത്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കോട്ടക്കട പാലം കാണാം. അപ്പോൾ നമ്മൾ തിരിച്ച് തോണിയുടെ അടുത്തേക്ക് പോവാണ്. അപ്പം ഞാനൊന്ന് ചൂണ്ടയിട്ട് നോക്കുകയാണ്. കുറേ നേരമായി ചൂണ്ടയിടുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ മീനും കൂടി ആയി കിട്ടി. അപ്പോൾ നമ്മൾ തിരിച്ച് പോവാണ്. കണ്ടൽക്കാടുകളൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. കണ്ടൽക്കാടൊക്കെ ആയിട്ട് കിടിലൻ സ്ഥലമാണ്. ഇതാ തോണിയുടെ യാത്ര കഴിയുമ്പോൾ അടിപൊളിയാണത്. മരം പുഴയിലേക്ക് വീണെടുക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ പോകണം. അടിപൊളി സ്ഥലങ്ങളാണ് അവിടെ. ഇത് നമ്മൾ ആദ്യം പോയ തുരുത്താണ്. ഫ്രണ്ട്സ്, അപ്പോൾ പുഴയിലൂടെയുള്ള തോണിയാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അപ്പോൾ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തതൊരു പുതിയ വീഡിയോയുമായി വരും. അതുവരെ ടാറ്റ, ബൈ ബൈ.